ഹലോ, എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ നിങ്ങൾക്ക് 7ാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ആദ്യ പാഠമായിട്ടുള്ള മണ്ണിൽ പൊന്ന് വിളയിക്കാം എന്ന ഭാഗമാണ് എടുക്കുന്നത്. അപ്പോൾ നോക്കൂ, നിങ്ങളെല്ലാവരും വീട്ടിൽ കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? ചിലരെങ്കിലും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ സ്കൂളുകളിലും എന്ത് ചെയ്യുന്നുണ്ട്, പല വിത്തുകളൊക്കെ നട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കൃഷിത്തോട്ടങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇഷ്ടമാണോ നിങ്ങൾക്ക് അങ്ങനെ കൃഷി ചെയ്യാനായിട്ട്? നമ്മൾ തന്നെ സ്വന്തമായിട്ട് നട്ടിട്ട് ഒരു ചെടി ഉണ്ടാവുക, അത് കായ്ക്കുക, പൂവുണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് അല്ലേ? അപ്പോൾ നോക്കൂ, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കൃഷിക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഒരു മെച്ചപ്പെട്ട വിളവ് ലഭിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ പറ്റി ഒന്ന് നോക്കിയാലോ? അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് എന്താണ്? മെച്ചപ്പെട്ട വിളവിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. എന്തൊക്കെയായിരിക്കും? എന്തൊക്കെ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടാണ് നിങ്ങൾ ഒരു ചെടി നടാറ്, അല്ലെങ്കിൽ അതിനെ എങ്ങനെയൊക്കെയാണ് ശുശ്രൂഷിക്കാറ്? നമുക്ക് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ വേണ്ടേ? വേണം. നല്ല വിത്താണ് ആദ്യം തിരഞ്ഞെടുക്കേണ്ടത്. നല്ല വിത്ത്, അല്ലെങ്കിൽ നമ്മളെ നടീൽ വസ്തു എന്ന് പറയുന്നത് എന്തായിരിക്കണം? നല്ലതായിരിക്കണം. അപ്പോൾ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെയോ, നല്ല വളക്കൂറുള്ള മണ്ണുണ്ടായിരിക്കണം. പിന്നെ എങ്ങനത്തെ ഏതെങ്കിലും ഒരു നല്ല മണ്ണല്ലാത്ത സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ വിചാരിച്ച ഫലം ലഭിക്കണം എന്നൊന്നുമില്ല. പിന്നെ അനുയോജ്യമായ കാലാവസ്ഥ ഇപ്പം നല്ല മഴയും ഒക്കെയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എന്തിട്ടില്ല, നമുക്കതിൻ്റെ റിസൾട്ട് ശരിക്കും കിട്ടണമെന്നൊന്നുമില്ല. അപ്പം എന്ത് വേണം? മഴയും വെയിലും ഒക്കെ വേണം. അനുകൂലമായ കാലാവസ്ഥ വേണം. പിന്നെന്താണ്? സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. വെയിൽ വേണം. അപ്പം എന്താണ്? സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത, അത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി വേറെന്തായിരിക്കും? നമ്മൾ ഒരു ചെടി നട്ടാൽ മാത്രം പോരാ, അതിൻ്റെ രീതിയിൽ പരിപാലിക്കുക വേണം അല്ലേ? കുറച്ച് വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ എന്താണ്? നല്ലതായിരിക്കുമല്ലോ. അപ്പം എന്ത് ചെയ്യുക? വളപ്രയോഗം അനുയോജ്യമായ രീതിയിൽ കൊടുക്കാം. പിന്നെയോ, ജലസേചനം, അത് മറ്റൊന്നാണ്. എന്താണ്? വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ട സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെന്താണ്? കീടനാശിനികൾ ഒക്കെ നമ്മൾ തളിക്കാറുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ ചെടികളൊക്കെ നശിപ്പിക്കുന്ന ചില കീടങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കീടനിയന്ത്രണം എന്താണ്? വ്യക്തമായിട്ട് അല്ലെങ്കിൽ അനുയോജ്യമായ രീതിയിൽ ചെയ്യണം. അതുപോലെ തന്നെ എന്താണ്? ശരിയായിട്ട് നമ്മൾ അതിനെ പരിചരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു മെച്ചപ്പെട്ട വിളവ് ലഭിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമുക്കറിയാവുന്ന തന്നെയാണ് എന്താണ്? നല്ല രീതിയിൽ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെന്താണ്? സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത നമ്മൾ പരിശോധിക്കുക. പിന്നെന്താ ചെയ്യേണ്ടത്? വളപ്രയോഗം ചെയ്യുക. കാലാവസ്ഥ അനുകൂലമാണോ എന്ന് ശ്രദ്ധിക്കുക. നല്ലൊരു വിത്ത് തിരഞ്ഞെടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? നല്ലൊരു കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് മെച്ചപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ നോക്കൂ, ഇപ്പം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കൃഷി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇത്രയും മെച്ചപ്പെട്ട വസ്തുക്കളൊക്കെ അനുസരിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇനി വിത്തുകൾക്ക് എന്ത് വേണം? ഗുണം വേണം അല്ലേ? നല്ല വിത്ത് നമ്മൾ തിരഞ്ഞെടുക്കണം. വേണ്ടേ? അപ്പോൾ എന്തൊക്കെയായിരിക്കും അതിൻ്റെ പ്രത്യേകത? അതായത് നമുക്കറിയാം, എല്ലാ വിത്തും ഒരുപോലെയല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, നടുന്നതുണ്ട്, ഉണ്ടല്ലോ. അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. നടീൽ വസ്തു, അതായത് 2 തരത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പാകി മുളപ്പിക്കുന്നുണ്ട്, അതേപോലെ തന്നെ എന്താണ്, തണ്ട് മുറിച്ച് നടുന്നുണ്ട്. അങ്ങനെ 2 തരത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വിത്ത് ഉപയോഗിക്കുന്നുണ്ട് ഉണ്ടല്ലോ. പാകി മുളപ്പിക്കുമ്പോൾ ഏതൊക്കെയായിരിക്കും, എങ്ങനെയൊക്കെയുള്ള വിത്ത് ഗുണത്തിൽ എങ്ങനെയൊക്കെയുള്ള ചെടികളായിരിക്കും അല്ലെങ്കിൽ വിത്തുകളായിരിക്കും നമ്മൾ അങ്ങനെ പാകി മുളപ്പിക്കുന്ന തരത്തിലുണ്ടായിരിക്കുക? നിങ്ങളെ വീട്ടിൽ തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നതാണ് അല്ലേ? അടുക്കളയിൽ എന്താണ്, അമ്മ എന്ത് ചെയ്യുന്നുണ്ട്? പച്ചക്കറീൻ്റെ വല്ല ബാക്കിയൊക്കെ വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടാറുണ്ട് അല്ലേ? ചില വിത്തൊക്കെ പാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, മുളക് പോലെയുള്ളതൊക്കെ ഉണ്ടല്ലോ. അതുപോലെ എന്തൊക്കെയായിരിക്കും ഉണ്ടാവുക? വിത്ത് ഗുണത്തിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം.
വിത്ത് ഗുണത്തിൽ എന്തൊക്കെയാണ്? നടീൽ വസ്തുക്കൾ പാകി മുളപ്പിച്ച് നടുന്ന സസ്യങ്ങളുണ്ട്. അതിനുദാഹരണം നമ്മൾ എന്തൊക്കെ എഴുതാം? മുളക്, പിന്നെയോ വഴുതന, തക്കാളി, ഇതൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. ഇതൊക്കെ എന്താണ്? പാകി മുളപ്പിച്ചിട്ട് നടുന്നതാണ്. പിന്നെ ഉള്ളത് നമ്മൾ പറയുന്നത് നേരിട്ട് തന്നെ നമ്മൾ വിത്ത് കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ എന്തൊക്കെയാണ്? വെള്ളരി, അതുപോലെ കുമ്പളം, അങ്ങനെയുള്ള സംഭവങ്ങൾ, പടവലം, പയർ എന്നൊക്കെ പറയും. നമ്മൾ വിത്ത് എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? കുഴിച്ചിടാണല്ലോ ചെയ്യുന്നത്. നേരിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? വിത്ത് നടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തരത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വിത്തിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് പറഞ്ഞു. നേരിട്ട് നമ്മൾ വിത്ത് കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കുന്നുണ്ട്, അതേപോലെ തന്നെ പാകിയിട്ടും പലതും മുളപ്പിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ നമുക്ക് മനസ്സിലായി വിത്തുകൾ പലതരത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അതിനെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമ്മൾ പറയണത് എന്താണ്? എങ്ങനെയാണ് ഈ വിത്തിൽ നിന്ന് നമ്മൾ പുതിയ ചെടികൾ ഉണ്ടാവുന്നു എന്ന് പഠിച്ചു. അതിന് നമ്മൾ രണ്ട് തരത്തിൽ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് വെച്ചാൽ രണ്ട് തരത്തിലുള്ള രീതികളാണ് പറയുന്നത് പുതിയൊരു ചെടി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അതിൽ നമ്മൾ ആദ്യം പറയണത് എന്താണ്? ലൈംഗിക പ്രത്യുൽപാദനമുണ്ട്, അതുപോലെ തന്നെ കായിക പ്രജനനവും ഉണ്ട്. അങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ പുതിയ സസ്യങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ്? ഒന്നാമത്തെ ലൈംഗിക പ്രത്യുൽപാദനം. കേട്ടിട്ടുണ്ടോ ലൈംഗിക പ്രത്യുൽപാദനം എന്ന് പറയുന്നത്? സസ്യങ്ങളിലെ ലൈംഗിക പ്രത്യുൽപാദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിൽ നിന്നും പുതിയ ചെടികൾ ഉണ്ടാകുന്നതിനാണ് എന്ത് പറയുക? ലൈംഗിക പ്രത്യുൽപാദനം. ഇതിലെന്താണ്? വിത്തിൽ നിന്നാണ് പുതിയ ചെടി ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളവയ്ക്ക് ഉദാഹരണം എന്തൊക്കെയായിരിക്കും? നമുക്കറിയാം, നമ്മൾ കാണുന്നതാണ് നമ്മളെ ചുറ്റുപാടും അല്ലേ? വിത്തിൽ നിന്ന് പുതിയ ചെടി ഉണ്ടാവുകയാണ്. എന്തൊക്കെയാണ്? മത്തൻ, തെങ്ങ്, നെല്ല്, കവുങ്ങ്, അങ്ങനെ പലതും ഉണ്ട് നമുക്ക് ചുറ്റുമുള്ളത്. എന്തെങ്കിലുമൊക്കെ 2-3 ഉദാഹരണങ്ങൾ നമുക്ക് പറയാലോ. എന്തൊക്കെയാണ്? വിത്തിൽ നിന്ന് വെണ്ട, പാവൽ, വഴുതന. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതിലൊക്കെ പെടുന്നുണ്ട് ഉദാഹരണങ്ങൾ. പിന്നെ മത്തൻ, മാവ്, ഇതൊക്കെ നമ്മൾ എന്താണ്? വിത്തിൽ നിന്ന് ഉണ്ടാവുന്നതാണ്. ഇനി രണ്ടാമത്തെ രീതിയിലുള്ളതാണ് കായിക പ്രജനനം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, പുതിയ ഒരു കാര്യമാണ് നമ്മൾ പഠിക്കുന്നത്. കായിക പ്രജനനം എന്തായിരിക്കും? കായിക പ്രജനനം എന്ന് പറഞ്ഞാൽ വേറൊരു രീതിയാണ്. പുതുതായിട്ട് സസ്യങ്ങൾ ഉണ്ടാവുന്ന മറ്റൊരു രീതിയാണ് കായിക പ്രജനനം. അപ്പോൾ നോക്കൂ, കായിക പ്രജനനത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ സസ്യങ്ങളുടെ വേര്, അതുപോലെ തന്നെ ഇല, പിന്നെ മറ്റു ഭാഗങ്ങൾ, തണ്ട്, അങ്ങനെയുള്ള ബാക്കി മറ്റു ഭാഗങ്ങളിൽ നിന്നും പുതിയ സസ്യങ്ങൾ ഉണ്ടാവുക. അതിനെയാണ് നമ്മൾ എന്ത് പറയാം? കായിക പ്രജനനം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു എന്തിനൊക്കെ ഉണ്ടാവുക? വേരിൽ നിന്ന്, അതുപോലെ തന്നെ തണ്ടിൽ നിന്ന്, പിന്നെയോ ഇലകളിൽ നിന്ന്. സസ്യങ്ങളുടെ വേര്, തണ്ട്, ഇല അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്ന് പുതിയ ചെടികൾ ഉണ്ടാവുന്നതിനെയാണ് നമ്മൾ കായിക പ്രജനനം എന്ന് പറയുക. ഇതിന് ഉദാഹരണം എന്തൊക്കെയായിരിക്കും? ഇപ്പം നമ്മൾ വേരിൽ നിന്ന് എന്തൊക്കെയായിരിക്കും ഉദാഹരണം നമുക്ക് എഴുതാൻ പറ്റുക? വേപ്പ്, അതുപോലെ തന്നെ കറിവേപ്പ്, പിന്നെ നമ്മളെ ശീമപ്ലാവ്, ഇതൊക്കെ എന്തിനു ഉദാഹരണമാണ്? വേരിൽ നിന്ന് പുതിയ ചെടികൾ ഉണ്ടാവുന്നതിന് ഉദാഹരണമാണ്. ഇനി നമ്മൾ തണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, തണ്ടിൽ നിന്ന് പുതിയ ചെടി ഉണ്ടാവുകയാണെന്ന് പറയുമ്പോൾ എന്തൊക്കെ ഉദാഹരണം? നമുക്ക് വീട്ടിൽ തന്നെ ഉള്ളതാണ്. ചെമ്പരത്തി ഇല്ലേ? ചെമ്പരത്തി, പിന്നെയോ റോസ്, പൂവൊക്കെ തരുന്ന നമ്മളെ തോട്ടങ്ങളിൽ തന്നെ കാണപ്പെടുന്ന ചെടികളാണ് അതൊക്കെ. ചെമ്പരത്തി, റോസ്, പിന്നെ കരിമ്പ്, ഇതൊക്കെ എന്തിനു ഉദാഹരണമാണ്? തണ്ടിൽ നിന്നും പുതിയ ചെടികൾ ഉണ്ടാവുന്നതിന് ഉദാഹരണമാണ്. ഇനി ഇലകളിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്? പുതിയ ചെടികൾ ഉണ്ടാവുന്നുണ്ട്. അതിനുദാഹരണം നമ്മളൊന്ന് പറയുന്നത് ഇലമുളച്ചിയാണ്. ഇലമുളച്ചി, അതുപോലെ ബിഗോണിയ, നിലപ്പനയൊക്കെ നമ്മൾ പറമ്പിലൊക്കെ കാണുന്നതാണ് അല്ലേ? അപ്പോൾ ഇതിന്നൊക്കെ ഉണ്ടാവുന്നതാണ് എന്ത്? ഇലയിൽ നിന്നുണ്ടാവുന്നത് ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞു? ഇലമുളച്ചി, ബിഗോണിയ, നിലപ്പന എന്നൊക്കെ പറയുന്നത്. ഇനി അതുകൂടാതെ ഭൂകാണ്ഡത്തിൽ നിന്നും ഉണ്ടാവുന്നവയുണ്ട്. ഭൂകാണ്ഡത്തിൽ നിന്നും പുതിയ ചെടി ഉണ്ടാവുന്നുണ്ട്. അതിനേതൊക്കെയായിരിക്കും ഉദാഹരണം? മഞ്ഞൾ കണ്ടിട്ടില്ലേ? പിന്നെയോ
ചേമ്പ്, പിന്നെ നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള വീടുകളിലൊക്കെ ഉള്ള വാഴ. ഇതൊക്കെ എന്താണ് ഭൂഖണ്ഡത്തിൽ നിന്നും പുതിയ ചെടികൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയും മനസ്സിലായി നമുക്ക്. അതായത് ഒരു പുതിയ ചെടി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ 2 തരത്തിൽ നമ്മൾ പറയുന്നുണ്ട്. സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നമ്മൾ പറഞ്ഞ എന്തൊക്കെയാണ്? കായിക പ്രജനനമുണ്ട്, പിന്നെ ലൈംഗിക പ്രത്യുൽപാദനമുണ്ട്. ലൈംഗിക പ്രത്യുൽപാദനത്തിലാണ് നമ്മൾ എന്ത് പറഞ്ഞത്? പുതുതായിട്ട് ചെടി വിത്തിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതിനെ പറഞ്ഞു. അതിനുദാഹരണം നമുക്ക് ചുറ്റുപാടും കാണപ്പെടുന്ന എന്താണ് പച്ചക്കറി, ഇപ്പോൾ വെണ്ടയ്ക്ക, അതുപോലെ പാവല്, വഴുതന എന്നൊക്കെ പറയുന്നൊക്കെ ഉദാഹരണം പറഞ്ഞു. ഇനി കായിക പ്രജനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? ഒരു ചെടിയുടെ വിത്ത് എന്താണ് തണ്ടിൽ നിന്നോ വേരിൽ നിന്നോ അല്ലെങ്കിൽ ഇലകളിൽ നിന്നോ ഭൂഖണ്ഡത്തിൽ നിന്നൊക്കെ പുതിയ ചെടി ഉണ്ടാവുന്നതിനെയാണ് എന്ത് പറയുക? കായിക പ്രജനനം എന്ന് പറയാം. അതിന് നമ്മൾ ഓരോന്നിനും ഉദാഹരണം പഠിക്കുന്നുണ്ട്. വേരിൽ നിന്ന് പഠിച്ചു, തണ്ടിൽ നിന്ന്, ഇലകളിൽ നിന്ന്, പിന്നെന്താണ് ഭൂഖണ്ഡത്തിൽ നിന്ന്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? ലൈംഗിക പ്രത്യുൽപാദനവും കായിക പ്രജനനവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ? മനസ്സിലായി. അപ്പോൾ നമുക്ക് ഓരോന്നും എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. ഇനി നമ്മൾ പറയാൻ പോകുന്നത് പുതിയ ഒരു രീതിയാണ്. അതായത് നമ്മുടെ ഈ കായിക പ്രജനനത്തിൻ്റെ അല്ലെങ്കിൽ കായിക പ്രത്യുൽപാദനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള നൂതന രീതികൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ? പുതുതായിട്ട് വരുന്നത് എന്തൊക്കെയായിരിക്കും? അപ്പം നമ്മൾ പറഞ്ഞെന്താണ്? ഇല, തണ്ട്, വേര് അങ്ങനെയുള്ളതിനൊക്കെ പുതിയത് ഉണ്ടാവുക പറഞ്ഞല്ലോ. അതിൽ തന്നെ നമ്മൾ പുതിയതായിട്ട് കുറച്ച് രീതികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. 3 രീതികളാണ് നമുക്ക് പറയാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും? ഒന്നാമത്തെ പതിവയ്ക്കൽ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നോക്കാം നമുക്ക്. കായിക പ്രജനനത്തിൻ്റെ നൂതന രീതികൾ. കായിക പ്രജനനാണ് ഇപ്പം നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് അല്ലേ? അതിൽ കൊണ്ടുവന്നിട്ടുള്ള നൂതന രീതികൾ എന്തൊക്കെയാണെന്ന് നോക്കുക. അതായത് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള രീതികൾ 3 എണ്ണമാണ് നമ്മൾ പറയുന്നത്. അതിൽ ഒന്നാമത്തെ എന്താണ്? പതിവയ്ക്കൽ. കേട്ടിട്ടുണ്ടോ? പതിവയ്ക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെയറിംഗ് എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ്. ലെയറിംഗ്. രണ്ടാമത്തെ കൊമ്പ് ഒട്ടിക്കൽ. കൊമ്പ് ഒട്ടിക്കൽ അല്ലെങ്കിൽ എന്താണ്? ഗ്രാഫ്റ്റിംഗ്. പിന്നെ മൂന്നാമത്തെ ഏതാണ്? മുകുളം ഒട്ടിക്കൽ. അതിനെന്താ പറയുക? ബഡ്ഡിങ്. ഇങ്ങനെ 3 രീതികളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കായിക പ്രജനനത്തിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ പറയുന്നത് പതിവയ്ക്കലിനെ പറ്റിയിട്ടാണ്. പതിവയ്ക്കൽ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ലെയറിംഗ് എന്നാണ് പേര് അല്ലേ? അപ്പോൾ എന്താണ് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെ ഘട്ടങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് അല്ലേ? ഒരു ചെടി എടുത്തിട്ട് അതിനെ എന്തൊക്കെ രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, അങ്ങനെ നമുക്ക് പുതിയ ചെടീനെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഏതെന്നാണോ ഒരു പുതിയ തൈ ഉൽപ്പാദിപ്പിക്കേണ്ടത് ആ തൈ അല്ലെങ്കിൽ ആ ചെടിയുടെ ഒരു കൊമ്പ് നമ്മൾ തിരഞ്ഞെടുക്കുക. അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള ഒരു കൊമ്പ് തിരഞ്ഞെടുക്കുക. അങ്ങനെ ആ കൊമ്പ് തിരഞ്ഞെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക? അതിൽ 1 സെൻറ്റിമീറ്റർ വീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക? അതിൻ്റെ തൊലി എന്ത് ചെയ്യുക? നമ്മളൊന്ന് ചെത്തി മാറ്റുക. അതിനുശേഷം ആ നമ്മൾ തൊലി ചെത്തി മാറ്റിയ ഭാഗത്ത് കുറച്ച് ചകിരിച്ചോറ്, മണ്ണ്, അതുപോലെ തന്നെ മരപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് കുറച്ച് നനവോട് കൂടിയിട്ടുള്ള ഒരു മിശ്രിതം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ആ മിശ്രിതം എന്ത് ചെയ്യുക? നമ്മൾ തൊലി മാറ്റിയ ഭാഗത്ത് വെച്ച് കെട്ടുകയാണ് ചെയ്യുക. അത് നമുക്ക് കെട്ടാൻ വേണ്ടിയിട്ട് എന്താണ് പോളിത്തീൻ കെട്ടിയതിന് ശേഷം നമ്മളൊരു പോളിത്തീൻ ഷീറ്റ് കൊണ്ട് അതിനെ പൊതിയണം. പൊതിഞ്ഞതിന് ശേഷം എന്താണ് 2 ഭാഗത്തും ചാക്കുനൂൽ ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് കെട്ടുക. അപ്പോൾ എന്താണ് നമ്മൾക്ക് അതിൻ്റെ ഈർപ്പം നിലനിർത്തണം എന്നുള്ളത് അത്യാവശ്യമാണ്. ആ രീതിയിൽ എന്ത് ചെയ്യണം? നമ്മൾ അതിനനുസരിച്ച് നനയ്ക്കുകയും വേണം എന്നാണ് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഒരു 2 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ആ നമ്മൾ കെട്ടിയ ഭാഗത്ത് എന്ത് ചെയ്യാൻ തുടങ്ങും? വേരുകൾ ഉണ്ടാവാൻ തുടങ്ങും. അങ്ങനെ വേരുകൾ ഉണ്ടാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് മുറിച്ചെടുത്തിട്ട് എന്ത് ചെയ്യുക? വേറൊരു ചട്ടിയിൽ പുതിയ ചെടിയായിട്ട് നമ്മൾ സംരക്ഷിക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ചെടിയിൽ തന്നെ എന്താണ് മറ്റൊരു ചെടി ഉണ്ടാക്കാൻ പറ്റിയല്ലോ കായിക പ്രജനന രീതിയിൽ. അപ്പോൾ പതിവയ്ക്കലാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യാന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളൊരു കൊമ്പെടുക്കുക. ഏതിലാണോ പുതിയ ചെടി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ കൊമ്പെടുത്തിട്ട് എന്താണ്
കുറച്ച് 1 സെൻറ്റിമീറ്റർ നീളത്തിൽ എന്താ അതിൻ്റെ തൊലി ഭാഗം ചെത്തിയെടുത്തിട്ട് അവിടെ നമ്മൾ എന്താ ഒട്ടിക്കുന്നത്, കുറച്ച് ചകിരി, അതുപോലെ എന്താണ് മണ്ണ്, പിന്നെന്താണ് മരപ്പൊടി, ഇത് 3ഉം കൂടി ചേർന്നിട്ടുള്ള ഒരു മിശ്രിതം നനവോട് കൂടിയിട്ട് കെട്ടി വെക്കുകയാണ്. പോളിത്തീൻ ഷീറ്റ് കൊണ്ട് അത് കവർ ചെയ്യാൻ നമ്മൾ മറക്കരുത്. അത് ചാക്കുനൂലുകൊണ്ട് കെട്ടിയിട്ട് നമ്മൾ വെച്ചു. 2 മാസം കഴിയുമ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ആ ഭാഗത്ത് വേരുകൾ വന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ വേരുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ, ആ ചെടീനെ മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കുക. ഈ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പതിവെക്കൽ എന്ന് പറയുന്നത്. ഇത് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത് മുല്ല, അതേപോലെ തന്നെ പിച്ചി, റോസ്, ചെമ്പരത്തി, ഏതിലൊക്കെയാണ് ചെയ്യുന്നത് നമുക്ക് എഴുതി വെക്കാൻ വേണമെങ്കിൽ. എന്തിലൊക്കെയാണ്, മുല്ല ഇല്ലേ വീട്ടിൽ, റോസ്, അതുപോലെ തന്നെ ചെമ്പരത്തി, ഇതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പതിവെക്കൽ എന്ന് പറയുന്ന പുതിയ രീതി ചെയ്തു നോക്കാൻ പറ്റും. സപ്പോട്ട, കശുമാവ് എന്നൊക്കെ പറയുന്നതിലൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പതിവെക്കൽ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് ഉപകാരങ്ങളും അതേപോലെ തന്നെ ദോഷങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതായത് അതിന് മേന്മകളുണ്ട്, പരിമിതികളുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ മേന്മകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെ മേന്മകളാണ് ഉണ്ടായിരിക്കുക, പതിവെക്കലിൻ്റെ മേന്മകളാണ് നമ്മൾ പറയുന്നത്. നോക്കൂ, ആദ്യം പറയാന്നുണ്ടെങ്കിൽ എന്താണ്, അതിന് ഒരുപാട് ചെടികൾ, ഒട്ടുമിക്ക ചെടികളും എന്ത് ചെയ്യാൻ പറ്റും, ഈ രീതി വഴി നമുക്ക് നിർമ്മിക്കാൻ പറ്റും. അതെന്താണ്, അതൊരു മേന്മയാണ് അല്ലേ. ഞാൻ എഴുതണില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, പറയാം. എന്താണ്, ഒട്ടുമിക്ക ചെടികളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പതിവെക്കൽ എന്ന് പറയുന്ന രീതി വഴി ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മളെ മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങളൊക്കെ ആർക്കുണ്ടായിരിക്കും, ഈ പുതുതായിട്ടുണ്ടായിട്ടുള്ള ചെടിക്കുണ്ടായിരിക്കും. പിന്നെ എന്താണ്, അതിന് നമുക്ക് ഒരു ചുരുങ്ങിയ കാലയളവിൽ, കുറച്ച് കാലം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണ് നമുക്ക് പതിവെക്കലിൻ്റെ മേന്മകളായിട്ട് പറയാം. ഇനി അതേപോലെ തന്നെ അതിൻ്റെ പരിമിതികളുണ്ട്, അതായത് അതിന് ദോഷങ്ങളുണ്ടാവുമല്ലോ. ദോഷങ്ങൾ പറയാന്നുണ്ടെങ്കിൽ തായ്വേരു പടലം ഇല്ല, അതുകൊണ്ട് തന്നെ വലിയ കാറ്റോ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മറിഞ്ഞു വീഴാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ അതിന് കൂടുതൽ പരിചരണം നമ്മൾ കൊടുക്കണം. അത് അത്രയും ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നശിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെന്താണ്, അതിന് ആയുർദൈർഘ്യം കുറവായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വലുപ്പവും കുറവായിരിക്കും. പതിവെക്കൽ വഴി നമ്മൾ ഉണ്ടാക്കുന്ന ചെടികൾക്ക് ആയുർദൈർഘ്യം കുറവായിരിക്കും, വലുപ്പവും കുറവായിരിക്കും. പിന്നെന്താണ്, ഇപ്പം നമ്മൾ രോഗബാധയുള്ള ചെടിയിലാണ് ഇത് വെക്കണമെന്ന് വിചാരിക്കുക, എന്തെങ്കിലും അസുഖമുള്ള ഒരു ചെടിയിലാണ് നമ്മൾ പുതിയത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പുതിയത് ഉണ്ടാക്കിയ ചെടിയിലും എന്ത് ചെയ്യും, ഈ അസുഖം ഉണ്ടാവാനുള്ള കാരണമാണ്, ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു ഗുണം എന്ന് പറയുന്നത് എന്താണ്, അതിന് പെട്ടെന്ന് കായ്ക്കുകയും പൂക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പറഞ്ഞു പതിവെക്കൽ കൊണ്ട്. അപ്പോൾ പതിവെക്കൽ എന്ന് പറയുന്ന രീതി കൊണ്ട് മേന്മകളും അതേസമയം എന്തുണ്ട്, പരിമിതികൾ അല്ലെങ്കിൽ ദോഷങ്ങളും ഉണ്ട്. ഇനി നമ്മൾ മറ്റൊരു രീതിയെ പറ്റിയാണ് പറയുന്നത്. രണ്ടാമത്തെ രീതി, കായിക പ്രജനനത്തിൻ്റെ മറ്റൊരു നൂതന രീതിയാണ് എന്തെന്ന് പറയുന്നത്, കൊമ്പൊട്ടിക്കൽ അഥവാ ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞു. എന്തായിരിക്കും, കേട്ടിട്ടുണ്ടോ ഗ്രാഫ്റ്റിംഗ് എന്ന്? നോക്കാം നമുക്ക്. രണ്ടാമത്തെ എന്താണ്, ഗ്രാഫ്റ്റിംഗ് ആണ് പറയുന്നത്. എന്താണ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഗുണമേന്മയുള്ള ഒരു തൈ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള മറ്റൊരു രീതിയാണ് എന്ത്, ഈ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഒരേ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളാണ് തിരഞ്ഞെടുക്കുക. ഒരേ വർഗത്തിൽപ്പെട്ട സസ്യങ്ങൾ തമ്മിൽ ഒട്ടിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ തണ്ടുകൾ തമ്മിൽ ഒട്ടിച്ച് ചേർക്കുന്നതിനെ നമ്മൾ കൊമ്പൊട്ടിക്കൽ എന്ന് പറയുന്നത്. ഈ കൊമ്പൊട്ടിക്കലിന് വേണ്ടി നമുക്ക് 2 ആൾക്കാരാണ് ആവശ്യമുള്ളത്. അതായത് ഒരു വേരോട് കൂടിയ ഒരു ചെടിയും വേണം, അതേപോലെ തന്നെ എന്താണ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കൊമ്പും വേണം. അപ്പോൾ ഈ വേരോട് കൂടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചെടീനെ പറയുന്ന പേരെന്തായിരിക്കും? അതിന് നമ്മൾ മൂലകാണ്ഡം എന്നാണ് പറയുക. മൂലകാണ്ഡം അല്ലെങ്കിൽ സ്റ്റോക്ക് എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ തിരഞ്ഞെടുക്കുന്ന മറ്റൊരു കൊമ്പുണ്ട് പറഞ്ഞല്ലോ, അതിന് നമ്മൾ ഒട്ടുകമ്പ് അല്ലെങ്കിൽ സയൺ എന്നാണ് പറയുന്നത്. അപ്പോൾ ഗ്രാഫ്റ്റിങ്ങിൽ നമ്മൾ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് 2
കൊമ്പുകൾ, ഒരു ചെടിയും അതിൻ്റെ വേറൊരു കൊമ്പും വേണമെന്ന് പറഞ്ഞു. അതിനൊന്നാമത്തെ നമ്മൾ എന്താ പറഞ്ഞത്, വേരോട് കൂടിയ ഒരു ചെടി വേണം. അതിന് നമ്മൾ പറയുന്ന പേരാണ് മൂലകാണ്ഡം. മൂലകാണ്ഡം അല്ലെങ്കിൽ സ്റ്റോക്ക് എന്നാണ് പറയുക. പിന്നെന്ത് വേണമെന്നാ പറഞ്ഞത്, സയൺ അല്ലെങ്കിൽ ഒട്ടുകമ്പ്. ഒട്ടുകമ്പ് വേണം. അതിന് നമ്മൾ എന്താ പറയുക, സയൺ എന്നാണ് പറയുക. അപ്പോൾ ഒരേ വർഗത്തിൽ പെട്ടിട്ടുള്ള രണ്ട് ചെടികൾ തമ്മിൽ ഒട്ടിച്ച് ചേർക്കുന്ന രീതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കൊമ്പൊട്ടിക്കൽ അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇതിനു വേണ്ടി നമുക്ക് 2 പ്രധാനപ്പെട്ട ആൾക്കാരാണ് വേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. കൊമ്പൊട്ടിക്കലിന് വേണ്ടിയിട്ട് ഒരു വേരോട് കൂടിയ ചെടി വേണം. അതിനെയാണ് നമ്മൾ എന്ത് പറയുക, സ്റ്റോക്ക് അല്ലെങ്കിൽ മൂലകാണ്ഡം എന്ന് പറഞ്ഞു. പിന്നെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊമ്പ് വേണം. അതിന് നമ്മൾ സയൺ അല്ലെങ്കിൽ ഒട്ടുകമ്പ് എന്ന് പറഞ്ഞു. നമ്മൾ മാവിലാണ് കൂടുതൽ ചെയ്ത് കണ്ടിട്ടുള്ളത്. അതായത് മൽഗോവ, നീലം എന്നൊക്കെ പറഞ്ഞിട്ട് പല ഇനങ്ങളുണ്ട് മാവ്. അതിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ ഗ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ കൊമ്പൊട്ടിക്കൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടല്ലോ. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും, നേരത്തെ നമ്മൾ ലെയറിങ്ങിൽ പഠിച്ച പോലെ തന്നെയുള്ള ഘട്ടങ്ങൾ ഏതൊക്കെയാണ് നമ്മളിനി പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ചിത്രത്തിൽ നോക്കൂ. ആദ്യത്തെ ചിത്രത്തിൽ സയൺ എന്താണെന്നും കാണിച്ചിട്ടുണ്ട്, സ്റ്റോക്ക് എന്താണെന്നും കാണിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ നോക്കുക, സയണിലും സ്റ്റോക്കിലും നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഒരു 3.5 സെൻറ്റിമീറ്റർ നീളത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊലി ചെത്തിയെടുക്കുന്നുണ്ട്. സയണിൽ 2ലും നമ്മൾ തൊലി ചെത്തിയെടുത്തു. ഇനി രണ്ടാമത്തെ ചിത്രത്തിൽ എന്താ കൊടുത്തിട്ടുള്ളത്, ഏത് കൊമ്പാണോ നമ്മൾ ഒട്ടിക്കാൻ തിരഞ്ഞെടുത്തത് അത് ഈ സ്റ്റോക്കിനോട് വെച്ച് ചേർത്ത് നമ്മൾ ഒട്ടിക്കുകയാണ്, വളച്ചിട്ട് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാക്കുനൂല് കൊണ്ടാണ് അത് എന്ത് ചെയ്യുന്നത്, വരിഞ്ഞ് കെട്ടുന്നത്. മൂന്നാമത്തെ ചിത്രത്തിൽ ഒരു മെഴുക് തുണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് നാടയോ ഉപയോഗിച്ച് എന്ത് ചെയ്യുക, പൊതിയുക. നമ്മൾ ലെയറിങ്ങിൽ പോളിത്തീൻ ഷീറ്റ് ഉപയോഗിച്ചിട്ടായിരുന്നു പൊതിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മളൊരു പ്ലാസ്റ്റിക് തുണി നമ്മുടെ മെഴുകു തുണി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് നാടയോ ഉപയോഗിച്ചിട്ട് അതിനെ എന്ത് ചെയ്യുക, ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനൊരു 1 മാസമൊക്കെ കഴിയുമ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, നമ്മൾ സ്റ്റോക്കും അതേപോലെ തന്നെ അതിൻ്റെ സയൻ്റെ പകുതി നമ്മൾ എന്ത് ചെയ്യുക, മുറിച്ചു കൊടുക്കുക. മുറിച്ചു കൊടുത്തതിന് ശേഷം 1 മാസം കഴിയുമ്പോൾ എന്താ കാണാൻ പറ്റുക എന്നാണ് പറയുന്നത്, അതിനെ പൂർണ്ണമായും നമ്മൾ മറ്റേ ചെടീനെ എന്ത് ചെയ്യുക, മാറ്റുക, മുറിച്ച് മാറ്റുക. എന്നിട്ട് നന്നായി വളരാൻ തുടങ്ങുന്ന സമയത്ത് എവിടെയാണോ അനുയോജ്യമായ സ്ഥലം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യുക, ഈ സ്റ്റോക്കിൽ നിന്ന് നമുക്ക് ആ ചെടീനെ കൊണ്ടുവയ്ക്കുക. അങ്ങനെ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്, സ്റ്റോക്കിൽ നിന്ന് പുതിയ പുതിയ ചെടികൾ, ശിഖരങ്ങൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും, മുളച്ച് വരുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിനെ മുറിച്ച് മാറ്റണം എന്നാണ് പറയുന്നത്. അപ്പോൾ മാവിലാണ് കൂടുതലായിട്ടും നമ്മൾ ചെയ്ത് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പല ഇനം മാവുകളുണ്ടല്ലോ, അതിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഈ സ്റ്റോക്കും സയണും തിരഞ്ഞെടുക്കുക, അതിൻ്റെ തൊലി ചെത്തിയെടുക്കുക. പിന്നെ എന്ത് ചെയ്യുക, 2ലെയും നമ്മൾ ചെത്തിയെടുത്ത ഭാഗത്ത് ചേർത്ത് കെട്ടുക. ചാക്കുനൂല് ഉപയോഗിച്ചിട്ട് നമ്മൾ അതിനെ ചേർത്ത് കെട്ടുന്നുണ്ട്. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് നാടയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അതിനെ പൊതിയുക. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കെട്ടിൻ്റെ മുകളിൽ അതുപോലെ തന്നെ സ്റ്റോക്കിനും അതിൻ്റെയൊക്കെ താഴെയായിട്ട് ഒരു ചെറിയ ഭാഗം എന്ത് ചെയ്യുക, മുറിച്ച് കൊടുക്കുക. 1 മാസം കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യുന്നു പറയുന്നത്, പുതിയ ഒരു ചെടിയായിട്ട് അത് വളർന്നിട്ടുണ്ടാവും. പുതിയ ശിഖരങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും, അതിൻ്റെ മുകളിൽ സ്റ്റോക്കിൽ നിന്നും പുതുതായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രീതി നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞു, പതിവയ്ക്കൽ എന്ന് പറയുന്നത് നമ്മളെ മുല്ല, റോസ് എന്നൊക്കെ പറഞ്ഞ ചെടികളിലാണ്. അതുപോലെ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത് എവിടെയാണ്, മാവിലാണ് കൂടുതലായിട്ടും ചെയ്ത് കണ്ടിട്ടുള്ളത്. അതാണ് നമ്മൾ എന്ത് പറയുന്നത്, രണ്ടാമത്തെ രീതി ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ രീതിനെ പറ്റി പറയാം. മുകുളം ഒട്ടിക്കൽ അല്ലെങ്കിൽ ബഡ്ഡിംഗ് എന്നാണ് പറയുന്നത് അല്ലേ. ബഡ്ഡിംഗ് അല്ലെങ്കിൽ മുകുളം ഒട്ടിക്കൽ എന്തായിരിക്കും? ബഡ്ഡിംഗ്, ബഡ് എന്ന് പറഞ്ഞാൽ മുകുളം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നോക്കൂ, അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയുടെ കൊമ്പ് ഒട്ടിക്കുന്നതിന് പകരം നമ്മൾ എന്താ ചെയ്യുന്നത്, നേരത്തെയൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തത് അല്ലേ. ഒരു ചെടിയുടെ ഒരു ചെടി എടുക്കുക, അതിന് മറ്റൊരു കൊമ്പ് ഒട്ടിക്കുകയാണ് ചെയ്തത്, മറ്റൊരു ചെടിയുടെ കൊമ്പ് ഒട്ടിക്കുക ചെയ്തത്. അതിന് പകരം ഇവിടെ എന്താ ഉപയോഗിക്കുന്നത്, മുകുളമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. കൊമ്പിന് പകരം മുകുളമാണ് ഒട്ടിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു ചെടിയിൽ തന്നെ പല നിറത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ട് അല്ലേ, വിരിഞ്ഞിട്ട് നമ്മൾ കാണാറുണ്ടല്ലോ. അതൊക്കെ ഈ ബഡ്ഡിങ് അല്ലെങ്കിൽ മുകുളം ഒട്ടിക്കൽ എന്ന് പറയുന്ന രീതി വഴി ചെയ്തതായിരിക്കും. അപ്പോൾ നമ്മൾ ബഡ്ഡാണ് അവിടെ തിരഞ്ഞെടുക്കുന്നത്, അതായത് മുകുളമാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കും അതിനും ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കുക. ബുക്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ടെക്സ്റ്റ് ബുക്കിൽ എനിക്ക് ചിത്രം കാണിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഒരു നല്ല ഇനം ചെടി തിരഞ്ഞെടുക്കുക. അതിൽ നമ്മൾ അതിൻ്റെ ബഡ് മാത്രം അല്ലെങ്കിൽ മുകുളം മാത്രം തിരഞ്ഞെടുക്കുക. എന്താണ്, ചെത്തിയെടുത്തു. അതിനുശേഷം ആ മുകുളം ഒട്ടിക്കാൻ നമ്മൾ ഏത് ചെടീനെയാണോ തിരഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളത് അതിനൊരു T ആകൃതിയിൽ ഒരു ചെറിയ മുറിവുണ്ടാക്കുക, അതായത് കട്ട് ചെയ്തെടുക്കുക. T ആകൃതിയിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ചെത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ T ആകൃതിയിലുള്ള തൊലിയിൽ നമ്മൾ എടുത്തിട്ടുള്ള മുകുളം അതിനെ ഒട്ടിച്ച് വെക്കുക. നേരത്തെ കൊമ്പൊക്കെ ഒട്ടിക്കുന്നതിന് പകരം നമ്മളിവിടെ എന്ത് ചെയ്യുന്നു, മുകുളം ഒട്ടിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഒരു പ്രത്യേക കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മുകുളം ഒട്ടിക്കുന്ന രീതിക്ക് എന്താണ്, ഒട്ടിക്കുന്ന സമയത്ത് മുകുളം പുറത്തേക്ക് കാണുന്ന രീതിയിലായിരിക്കണം എന്ത് ചെയ്യുക, ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കേണ്ടത്. അങ്ങനെ എന്താണ്, അങ്ങനെ ഒട്ടിച്ചതിന് ശേഷം അതിനെ നമ്മൾ പൊതിഞ്ഞ് കെട്ടുക. പൊതിഞ്ഞ് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഈ മുകുളം നന്നായി വളരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ സ്റ്റോക്കിൻ്റെ എന്താണ് മുകൾ ഭാഗം മുറിച്ച് മാറ്റാം. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മുകുളം ഒട്ടിക്കൽ എന്ന് പറയുന്ന രീതി ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്കറിയാം എന്താണ്, ഒരു വെള്ള റോസ് പൂവിൻ്റെ ചെടിയാണെന്നുണ്ടെങ്കിൽ അതിൽ പല നിറത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ, പല വേറെ കുറേ കളറിലുള്ള പൂക്കളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ ബഡ്ഡിങ് വഴി ചെയ്തെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെ പറഞ്ഞു, 3 രീതികൾ, കായിക പ്രജനനത്തിൻ്റെ 3 രീതികളാണ് പറഞ്ഞത്. ലെയറിങ്, ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ട് 3 രീതികൾ. ഇതൊക്കെ നമ്മളിപ്പോൾ പുതുതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, പ്രായോഗികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അതിന് എന്താണ്, നമുക്ക് പുതിയ ഒരേ വർഗത്തിൽപ്പെട്ട ചെടികളിൽ നിന്ന് തന്നെ പുതിയ സസ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള രീതികളാണ്. ഇനി നമുക്കറിയാം എന്താണ്, ഇപ്പോൾ നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഒരു ഇനം 1, ഇനം 2 എന്ന് പറഞ്ഞിട്ടും കൊടുത്തിട്ടുണ്ട്. അതിന് ഓരോന്നിനും പ്രത്യേകതകളും പറഞ്ഞിട്ടുണ്ട്. അതിൽ 2 ഇനങ്ങളിൽ നമുക്ക് പുതിയ നല്ലൊരു ഗുണമേന്മയുള്ള ഒരു ചെടി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം നമ്മൾ ചെയ്യേണ്ട രീതികൾ ഏതൊക്കെയായിരിക്കും? ഇപ്പം നമ്മൾ പറഞ്ഞ ഗ്രാഫ്റ്റിങ്, ബഡ്ഡിങ് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഗുണമേന്മയുള്ള തൈച്ചെടി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മൾ 2ൻ്റെയും പ്രത്യേകത നിരീക്ഷിച്ചപ്പോൾ ഏതായിരിക്കും ഇതിൽ സ്റ്റോക്കായിട്ടും സയണായിട്ടും തിരഞ്ഞെടുക്കേണ്ടിയിരിക്കുക? ഇനം 1 നമുക്കറിയാം കൂടുതൽ കാലം നിലനിൽക്കുന്നതാണ്, ഉൽപാദനം കുറവാണ്, പിന്നെ എന്താണ് മണ്ണോട് എന്താണ് നന്നായി വളരുന്നതാണ്, പിന്നെ രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്, പിന്നെ കുറച്ച് പരിചരണം മതി അല്ലേ. അപ്പോൾ ഈ 1ാമത്തെ ഇനമാണ് നമ്മൾ സ്റ്റോക്കായിട്ട് തിരഞ്ഞെടുക്കുന്നത്. 2ാമത്തെ ഇനമാണ് എന്ത്, സയണായിട്ടും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ആ പുതിയ ഗുണമേന്മയുള്ള തൈച്ചെടിക്ക് എന്തൊക്കെ പ്രത്യേകത ഉണ്ടായിരിക്കുക? ഗുണമേന്മ കൂടുതലായിരിക്കും അല്ലേ. പിന്നെന്താണ്, നമുക്ക് കുറച്ച് കാലം കൊണ്ട് തന്നെ ഒരുപാട് ഉൽപാദനം ഉണ്ടാക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ഉണ്ടാവുന്ന ചെടികളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരു കൃഷി, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അതിന് മെച്ചപ്പെട്ട വിളവ് ലഭിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ പറഞ്ഞു. വിത്ത് ഏതൊക്കെ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ വിത്ത് പാകിയിട്ടാണോ അതോ നേരിട്ട് മുളപ്പിച്ചിട്ടാണോ എന്നുള്ള കാര്യങ്ങൾ പഠിച്ചു. പിന്നെ നമ്മൾ കായിക പ്രജനനവും പ്രത്യുൽപാദനവും ലൈംഗിക പ്രത്യുൽപാദനവും തമ്മിലുള്ള എന്താണ് വ്യത്യാസം എന്താന്ന് പഠിച്ചു. ഇനി നമ്മൾ എന്താ പറയുന്നത്, എന്തൊക്കെ പറഞ്ഞു, പിന്നെ കായിക പ്രജനനത്തിൻ്റെ നൂതന രീതികൾ എന്തൊക്കെയാണെന്നും നമ്മൾ പഠിച്ചു അല്ലേ. 3 രീതിയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നും പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ കാണാം. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക് യു.